see the boys again. Moving close together just to catch that killer. Make no mistake, this is no thriller. Time won't heal the pain till they get him slain. We're talking, sing the story about the four real brothers. Brothers, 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 brothers. അല്ല ഇതിങ്ങനെ തൂക്കിയിട്ടുള്ള നടന്നാൽ മതി. ഇടയ്ക്കൊരു പിടിക്കാക്കിൻ്റെ മുരുക പാർട്ടി കിടുക. ആചാരപടിക്കിതാ ബെസ്റ്റ്. ഇവന്റെ വാപ്പായ ദുബായിലായിരുന്നു, ഒന്ന് കാണാമെന്നതാ. പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ ബാപ്പാക്ക് ദുബായിക്ക് പോകാനുള്ളതാ. കോളനിന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിനാണേലും പൊക്കിയിരിക്കും. നീയൊക്കെ അരട്ട ഹൗസർ ഇട്ടുണ്ട് അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ വിട്ടതാ. നിന്റെയൊക്കെ ഇക്കാനോടൊക്കെ ചോദിച്ചാൽ അറിയാം. ബോൾ ചോദ്യ കിസ്നെ സുപരിധി പഴയ ബിലാലിന് വേണ്ടിക്ക് മാർക്ക് ചെയ്യാൻ പറ്റാത്ത ഏത് കോളനിയാണ് കൊച്ചിയിലുള്ളത്? ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം. എന്താ കളി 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 കളി. സാറേ ജോർജേ, പരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്. ഇപ്പോഴല്ല, പിന്നെ. Yo, everybody in the house, see the boys are